നിങ്ങളെല്ലാവരും ആർമിക്കാരുടെ യൂണിഫോം ഇതുപോലെ ഡിസൈൻ ആയിരിക്കും ശ്രദ്ധിച്ചിട്ടുണ്ടാവുക. അത് എന്തുകൊണ്ടാണെന്ന് നോക്കിയാൽ മരം ചെടി എന്നിങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അവർക്ക് മറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ടാകുന്നു. അതുപോലെ അവരുടെ മിലിറ്ററി ടാങ്കിൽ ചുറ്റുപാടിനനുസരിച്ചുള്ള പെയിൻ്റ് ആയിരിക്കും അടിച്ചിട്ടുണ്ടാവുക. പക്ഷേ അതിലൊരു ചെറിയ പ്രോബ്ലമുണ്ട്. അതായത് ഈ മരം ചെടി എന്നീ സ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്ന ഡ്രസ്സ് എടുത്തിട്ട് ഇതുപോലുള്ള സ്ഥലത്ത് ഉപയോഗിക്കാൻ പറ്റില്ല. ഇതുപോലുള്ള സ്ഥലത്ത് ഉപയോഗിക്കുന്ന ഡ്രസ്സ് എടുത്തിട്ട് മറ്റൊരു സ്ഥലത്ത് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ ശത്രുക്കൾക്ക് ഈസിയായി കാണാൻ പറ്റും. ഇനി പകൽ ടൈമിൽ മാത്രമല്ല ഈ പ്രോബ്ലം ഉള്ളതെന്ന് നോക്കുകയാണെങ്കിൽ നൈറ്റിലും പ്രോബ്ലമാകുന്നു. കാരണം നൈറ്റിൽ ഇൻഫ്രാറെഡ് ക്യാമറ ഉപയോഗിച്ച് ഈസിയായി കണ്ടുപിടിക്കും. സോ ഈ പ്രോബ്ലംസിന് ഒരു പരിഹാരം എഞ്ചിനീയേഴ്സ് കണ്ടെത്തിയിട്ടുണ്ട്. അതെന്താണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. നമ്മൾ കരയിൽ കാണുന്ന ജീവികളേക്കാൾ കടലിൽ വസിക്കുന്ന ജീവികൾ ഭയങ്കര അത്ഭുതകരമായിട്ടാണുള്ളത്. ഉദാഹരണത്തിന് ഒക്ടോപ്പസ്, കട്ടിൽ ഫിഷ്, സ്ക്വിഷ്, ഇവയെ കോമണായി സെഫലോപോഡ്സ് എന്ന് വിളിക്കുന്നു. ഈ ജീവികൾ വേട്ടയാടുന്നതിന് വേണ്ടിയും ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയും ചുറ്റുപാടിനനുസരിച്ച് ശരീരത്തിൻ്റെ കളർ ചേഞ്ച് ചെയ്യുന്നു. അതിനെയാകുന്നു ക്യാമഫ്ലോക്സ് എന്ന് പറയുന്നത്. ഈ ജീവികൾ എങ്ങനെയാണ് ചുറ്റുപാടിനനുസരിച്ച് കളർ ചേഞ്ച് ആകുന്നതെന്ന് സയൻറ്റിസ്റ്റ് സ്റ്റഡി നടത്തിയപ്പോൾ അവരുടെ സ്കിന്നിൻ്റെ സർഫസിൽ ചെറിയ ചെറിയ പിഗ്മെൻസ് ഉണ്ടായിരുന്നു. അതിൻ്റെ പേര് ക്രോമാറ്റോഫോസ്. ഈ പിഗ്മെൻസ് എല്ലാം നെർവസ് സിസ്റ്റവുമായി കണക്റ്റായിരിക്കുന്നു. സ്ക്വിഡ് തൻ്റെ ചുറ്റുപാടിൻ്റെ കളറിനെയും ഇൻറ്റൻസിറ്റിയെയും ഡിറ്റക്റ്റ് ചെയ്ത് ബ്രെയിൻ മൂലം നെർവസിൽ സിഗ്നൽ സെൻഡ് ചെയ്ത് മസിൽസിനെ കോൺട്രാക്റ്റ് ചെയ്യിപ്പിക്കുന്നു. ഇങ്ങനെ കോൺട്രാക്റ്റ് ആകുന്നതിനാൽ ബലൂൺ പോലെ എക്സ്പാൻഡ് ആവും. ഈ ഒരു പ്രോസസ്സ് മില്ലി സെക്കൻഡിലാകുന്നു നടക്കുന്നത്. ക്രോമാറ്റോഫോസ് പിഗ്മെൻറ്റിൽ ബ്ലാക്ക്, ബ്രൗണ്, ഓറഞ്ച്, റെഡ്, യെല്ലോ ഈ കളർ കോമ്പിനേഷന് ചില പാറ്റേണിലാകുന്നു കളർ ഫോം ആകുന്നത്. അതായത് എല്ലാ കളേഴ്സും ഫോം ആകില്ല. അതിനും ഈ ജീവികൾക്ക് ഒരു സൊല്യൂഷനുണ്ട്. ഈ ക്രോമാറ്റോഫോസ് പിഗ്മെൻസിന് അടിയിൽ ഇറിഡോഫോസ് എന്നൊരു ലെയറുണ്ട്. ഇതിൽ നിറയെ പ്ലേറ്റ് ലൈക്ക് സ്ട്രക്ചേഴ്സ് ഉണ്ടാകും. ഈ പ്ലേറ്റ്സിൻ്റെ മുകളിലുള്ള സർഫസിൽ ലൈറ്റ് തട്ടുമ്പോൾ ചില ലൈറ്റ് റേസ് ഉള്ളിലേക്ക് കടക്കും, ചില ലൈറ്റ് റേസ് റിഫ്ലക്റ്റ് ആകും. ഇങ്ങനെ ഉള്ളിലേക്ക് പോകുന്ന ലൈറ്റ് റേസ് പ്ലേറ്റ്സിൻ്റെ അടിയിൽ തട്ടി റിഫ്ലക്റ്റ് ആകും. പ്ലേറ്റിൻ്റെ തിക്നെസ്സിനനുസരിച്ച് മേലെയും അടിയിലും റിഫ്ലക്റ്റായ രണ്ട് ലൈറ്റ് റേസും ഒന്നായി കമ്പൈൻ ആകും. ഉദാഹരണത്തിന് റെഡ് ലൈറ്റ് കമ്പൈൻ ആയാൽ ആ പ്ലേറ്റ് ലൈറ്റ് കാണാൻ റെഡ് പോലെ ഇരിക്കും. ഇതിനെ ഇറിഡിസൻസ് എന്ന് പറയുന്നു. ഇത് സോപ്പ് ബബിളിൽ, ബട്ടർഫ്ലൈസിലെ, മയിൽപീലിയിലെ ഇവയിലെല്ലാം കാണാം. ഈ ഇറിഡിസൻസിനെയും ക്രോമാറ്റോഫോസ് പിഗ്മെൻസിനെയും കമ്പൈൻ ചെയ്ത് ഈ ജീവികൾ ചുറ്റുപാടിനനുസരിച്ച് ശരീരത്തിൻ്റെ കളർ ചേഞ്ച് ആകുന്നു. അതുപോലെ ഇറിഡോഫോസസ് പ്ലേറ്റ്സിന് അടിയിൽ ല്യൂക്കോഫോസ് എന്ന ലെയറുണ്ട്. ഇത് സ്ഫിയർ ഷേപ്പിലാകുന്നു. ഇത് നെർവുമായിട്ടോ മസിലുമായിട്ടോ കണക്ഷൻ ഉണ്ടാകില്ല. അതിനു പകരം ഇതിന് മുകളിൽ ലൈറ്റ് തട്ടുമ്പോൾ മിറർ പോലെ എല്ലാ ലൈറ്റിനെയും റിഫ്ലക്റ്റ് ചെയ്യും. ഉദാഹരണത്തിന് വൈറ്റ് ലൈറ്റ് തട്ടിയാൽ വൈറ്റ് കളറായി റിഫ്ലക്റ്റ് ചെയ്യും, ബ്ലൂ ലൈറ്റ് തട്ടിയാൽ ബ്ലൂ ലൈറ്റ് പോലെ റിഫ്ലക്റ്റ് ചെയ്യും. അതുപോലെ ഇതിൻ്റെ സ്കിന്ന് ചെടിക്ക് ഇടയിൽ മറച്ചു വെക്കാൻ സ്കിന്നിൽ പാപ്പിലെ എന്ന ഒരു കാര്യമുണ്ട്. അത് സ്കിന്നിൽ നിന്നും പോപ്പായി പുറത്തേക്ക് വരും. അതുകൊണ്ട് അതിൻ്റെ ഷേപ്പ് ചേഞ്ച് ചെയ്ത് ചെടിയിലൂടെ മറഞ്ഞു നിൽക്കും. അങ്ങനെ ഇത് മനസ്സിലാക്കിയ ഇംഗ്ലണ്ടിലുള്ള ബ്രിസ്റ്റൽ യൂണിവേഴ്സിറ്റി എഞ്ചിനീയേഴ്സ് ആർട്ടിഫിഷ്യലായി സ്കിന്നുണ്ടാക്കി. കടലിലെ ജീവികളിൽ ക്രോമാറ്റോഫോസ് എന്ന പിഗ്മെൻറ്റ് എങ്ങനെയാണോ ഉള്ളത്, അതുപോലെ ഇലക്ട്രോ ആക്റ്റീവ് ഡൈ ഇലക്ട്രിക് ഇലാസ്റ്റോമർ എന്ന റബ്ബറി മെറ്റീരിയലിനെ ആർട്ടിഫിഷ്യൽ പിഗ്മെൻ്റായി ഉണ്ടാക്കി. ഇത് ഇലക്ട്രിസിറ്റി മൂലം കൺട്രോൾ ചെയ്ത് ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ കോൺട്രാക്ഷനും റിലാക്സേഷനും നടക്കും. ലൈറ്റ് സെൻസസ് മൂലം ചുറ്റുപാടിലുള്ള ലൈറ്റിനെ സെൻസ് ചെയ്ത് അതിനനുസരിച്ച് ഈ ഇലാസ്റ്റോമർ ആക്ടിവേറ്റായി ഒരു പാറ്റേൺ ഓഫ് കളർ ക്രിയേറ്റ് ചെയ്യും. അതുകൊണ്ട് ആർട്ടിഫിഷ്യലി കളർ ക്രിയേറ്റ് ചെയ്ത് സറൗണ്ടിങ്സിൽ ഹൈഡ് ആവാൻ പറ്റുന്നു. ഈ ടെക്നോളജിയെ മിലിറ്ററി ഡ്രസ്സസ്, ടാങ്കേഴ്സിൽ, ഫ്ലൈറ്റ്സിൽ, സബ്മറൈൻസിൽ ഇതിലെല്ലാറ്റിലും ഫിക്സ് ചെയ്യാൻ പറ്റുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ സറൗണ്ടിങ്സിനനുസരിച്ച് കളർ മാറ്റി ഹൈഡ് ആവാൻ പറ്റുന്നു. പക്ഷേ നൈറ്റ് ടൈമിൽ ഇൻഫ്രാറെഡ് ക്യാമറ മൂലം ടാങ്കേഴ്സിനെ കണ്ടുപിടിക്കാൻ ചാൻസ് ഉണ്ട്. അതിനും ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതായത് ടാങ്കിൽ ചുറ്റും ആർട്ടിഫിഷ്യലി സ്കിന്ന് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇൻഫ്രാറെഡ് ക്യാമറയിൽ ഏത് ഒബ്ജക്റ്റ് നോക്കുമ്പോഴും ആ ഒബ്ജക്റ്റ് പുറത്തേക്ക് വിടുന്ന ഹീറ്റ് അളന്നിട്ടാണ് വർക്കാകുന്നത്. അപ്പോൾ ടാങ്ക് ഓപ്പറേഷനിൽ ആകുമ്പോൾ ഒരുപാട് ഹീറ്റ് പുറത്തേക്ക് വിടും. അപ്പോൾ
കാമോപ്ലേറ്റ് ഓൺ ചെയ്താൽ സറൗണ്ടിങ്സിൽ ഉള്ള ടെമ്പറേച്ചർ സെൻസ് ചെയ്ത് ആ ടെമ്പറേച്ചറിനെ ഔട്ടർ സ്കിന്നായി മാറ്റും. അതുകൊണ്ട് ഇൻഫ്രാറെഡ് ക്യാമറ മൂലവും കണ്ടുപിടിക്കാൻ സാധിക്കില്ല. ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക്